ഹായ് ഫ്രണ്ട്സ്, കുക്കിംഗ് ഡിലീഷ്യസിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാംഗോ സ്റ്റിക്കി റൈസാണ്. ഇതിലേക്കായി ആദ്യം തന്നെ 1/2 കപ്പ് സ്റ്റിക്കി റൈസ് അല്ലെങ്കിൽ ബസ്മതി റൈസ് നന്നായി കഴുകിയെടുക്കുക. 1 മണിക്കൂർ കുതിർക്കുവാൻ വേണ്ടി വയ്ക്കുക. തേങ്ങാപ്പാലിനായി 1 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് അല്പം വെള്ളം ചേർത്ത് നന്നായി അടിച്ചെടുത്ത് 1-ാം പാൽ മാറ്റി വയ്ക്കുക. 2-ാം പാലിനായി വീണ്ടും 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി അടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അരി വേവുന്നതിനായി അടുപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് 2-ാം പാൽ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തേങ്ങാപ്പാൽ തിളച്ച് തൂകിപ്പോകാതെ ശ്രദ്ധിക്കണം. സോസിനായി 1/2 കപ്പ് കോൺഫ്ലോർ അല്പം വെള്ളത്തിൽ കട്ടകളൊന്നുമില്ലാതെ തന്നെ കലക്കിയെടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. മധുരത്തിനായി 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പാത്രത്തിൽ തേങ്ങാപ്പാൽ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ഇതിൽ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോറിൻ്റെ മിക്സ് കൂടി അല്പം ഒഴിച്ചു കൊടുത്ത് നന്നായി കട്ടകളൊന്നുമില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറുകി തുടങ്ങുന്ന സോസ് അല്പസമയത്തിന് ശേഷം തണുക്കുവാനായി മാറ്റി വയ്ക്കുക. നന്നായി തണുത്ത് കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. ഈ സമയം വെന്ത് വരുന്ന ചോറിലേക്ക് വയണ ഇലയോ ബിരിയാണി ഇലയോ ഇതിലേതെങ്കിലും കയ്യിലുള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. വെന്ത് വറ്റി വരുന്ന ചോറിലേക്ക് 1/2 കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അല്പസമയം കൂടി അടച്ചു വെച്ച് വേവിക്കുക. അല്പസമയത്തിന് ശേഷം അതിൽ നമ്മൾ നേരത്തെ ഇട്ട ഇലകൾ എടുത്തു മാറ്റാവുന്നതാണ്. ഇനി മാങ്ങ തൊലി കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് ഒരു പാത്രത്തിൽ വയ്ക്കുക. ഇതിൽ നേരത്തെ വേവിച്ച് വെച്ച റൈസ് കൂടി വെച്ച് കൊടുത്ത് അതിന് മുകളിലായി വെളുത്ത എള്ളോ കറുത്ത എള്ളോ കൈവശമുള്ളത് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച സോസ് കൂടി ഒഴിച്ചു കൊടുത്ത് കഴിക്കാവുന്നതാണ്. ഏറെ രുചികരമായ മാംഗോ സ്റ്റിക്കി റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.